അടുത്തത് കുറച്ചൊരു ഫണ്ണി ആയിട്ടുള്ള സംഭവം, ഫണ്ണി ആയിട്ടല്ല, ഞാൻ കുറെ അത് കണ്ടിട്ട് ഞാൻ ചിരിച്ചായിരുന്നു. നമ്മുടെ ആദർശ് ബ്രോ ഉണ്ടാക്കിയത് കണ്ണട ഇട്ട മനുഷ്യൻ ആദർശ് ബ്രോ. ഓക്കെ, ഈവൻ ഈവൻ ഇൻ ദ ഏജ് ഓഫ് വിയറിംഗ് ബട്ടൺ ബ്രോക്ക് ഷർട്ട് ബ്രോക്കൺ ഷർട്ട് യു സ്മാർട്ട് ഗേൾ യു സാറ്റ് ഇൻ ദ ഇൻ മിഡിൽ ഓഫ് മൈ ഹാർട്ട്. ബട്ടൺ ബ്രോക്കൺ ഷർട്ട് എന്ന് പറഞ്ഞത്, പക്ഷെ അത് ചിന്തിക്കുമ്പോ റൈറ്റ് ആണ്, അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും. ബട്ടൺ ബട്ടൺ ബ്രോക്കൺ പൊട്ടിയ ഷർട്ട്. ബട്ടൺ ഇൻ ഇംഗ്ലീഷ് വേർഡ് മലയാളോ? ബട്ടൺ ഇംഗ്ലീഷ് വേർഡ് അല്ലേ? ബട്ടണും മലയാളം ആക്കണോ? പക്ഷെ അതൊക്കെ ഈസി ആയിട്ട് കിട്ടും. ബട്ടണോ? ബട്ടൺ ബട്ടണ് മലയാളം എനിക്ക് അറിഞ്ഞൂടാ. ചെന്നൈയിലായ കാരണം അത് ഞാൻ, പക്ഷെ അത് സഹായിച്ചു കഴിഞ്ഞാൽ കിട്ടും, അതാണ് പ്രശ്നം. ബട്ടൺ എന്താന്ന് എനിക്ക്, ഷർട്ടിന്റെ മലയാളം എന്താ? ഷർട്ടിനാരോ മലയാളം പറയണേ, ഷർട്ട് എന്ന് പറയാ പോലെ. പണ്ട് കാലത്തൊക്കെ ഒരു 90s-ലും 900s-ലും ഒരു വാക്കുണ്ടായിരുന്നു. നിവിൻ പോളിയുടെ മൂവിയാണ്, നല്ലൊരു കിടലേ. ഓക്കേ, സെക്കൻഡ് ലൈൻ വായിക്കാം. യു സ്മാർട്ട് ഗേൾ യു സാറ്റ് ഇൻ മിഡിൽ ഓഫ് മൈ ഹാർട്ട്. ഓ, ഇത് പ്രേമത്തിലെ പാട്ടാ. ആ, തെറ്റി. യു സ്മാർട്ട് ഗേൾ. ഞാൻ സ്മാർട്ട് അല്ല. അയ്യോ, ഞാൻ അങ്ങനല്ല. യു സ്മാർട്ട് ഗേൾ മലയാളം. മിടുക്കി. ആ, ഗേൾ പെണ്ണ്. ആ കിട്ടി, മിടുക്കി. അത് സെക്കൻഡ് ലൈൻ ആണ്. ആദ്യത്തെ എന്തായിരുന്നു? ബട്ടൺ ബട്ടൺ ബ്രോക്കൺ ഷർട്ട്. ഇത് ലവ് ആക്ഷൻ ഡ്രാമയാണോ? ആണ്. അപ്പൊ ആ പാട്ടാണ്? ട്യൂൺ വേണമെങ്കിൽ ഇടാം, പക്ഷെ കറക്റ്റ് ലിറിക്സ്. അയ്യോ, അതാണ് കൊടുക്കല്ലേ. Oh baby, hit it hard baby, rock the party baby, pattu lengi podi. ഉടുത്തിരുന്നിനെ കാലത്ത് മിടുക്കി പെണ്ണേ, നിന്നോടെ നെഞ്ചിൽ അടുക്കിതെന്നുള്ള. അതൊക്കെ രണ്ടാമത്തെ ലൈൻ. ഒന്നാമത്തെ ലൈൻ എന്തായിരുന്നു? കാരണം അതിന്റെ ഉദ്ദേശം വേറെ ഒന്ന്. കുടുക്ക്, കുടുക്ക്, വാട്ട് ഈസ് കുടുക്ക്? ബട്ടൺ. ബട്ടൺ ആൻഡ് അദർ ഷർട്ട്. ബ്രോ, വേറെ ലെവൽ. നെക്സ്റ്റ് ഷർട്ട്. കുടുക്ക്, കുടുക്ക്, രണ്ട് കാര്യങ്ങൾ ഞാൻ ഗൗരിക്ക് പഠിപ്പിച്ചു കൊടുത്തു. എന്തൊക്കെയായിരുന്നു? കുടുക്ക്, പട്ട്, കുപ്പായം, ഷർട്ട്. ഓക്കേ, ഫൈൻ, ഗുഡ് ഗേൾ. നൈസ്. ഞാൻ ഇനി കാണുമ്പോഴും ചോദിക്കും കേട്ടോ, പറയണം. ഇനി അങ്ങനെ എപ്പോഴെങ്കിലും കാണാൻ അവസരം തരട്ടെ ദൈവം. Someone rained in my heart like a snow, slowly stars getting ready to shine in the sky. Someone. ആരോ. Rained in my heart. ആരോ, ആരോ, ഞാൻ അതൊന്നും ഒന്നുകൂടെ റിയേഞ്ച് ചെയ്ത് പറയാം. സമ്മൺ ആരോ നെഞ്ചിൽ എനിക്ക് ലിറിക്സ് അറിഞ്ഞാണ് പൂർണ്ണമായും സ്വന്തമായും കണ്ടുപിടിച്ച ആദ്യ ഗോദ. എനിക്ക് ലിറിക്സ് അറിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടിട്ട് ഏതെങ്കിലും ഒരു പാട്ട് പാടുവെന്ന്, ആ പാട്ട് പാടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ട്, കാരണം ഗൗരി നന്നായിട്ട് പാട്ട് പാടുവെന്നൊക്കെ നമുക്കറിയാം. ഞാൻ ഇപ്പൊ റിലീസ് ആവുന്ന ആൽബത്തിന്റെ പാട്ട്. ഓക്കെ, ഫൈൻ. ഓർമകളിൽ ഒരു നിലാകാലം, നനവിൻ കുളിരുളും കാലം, മൊഴികൾ ഞാൻ വരികൾ നീ കവിതയാം കാലം, തഴുകി നീ ഒഴുകി ഞാൻ പുഴകളായി മോഹം. ഓർമകളിൽ ഒരു നിലാകാലം, ഓർമ്മകളിൽ ഒരു നിലാകാലം. ഇതൊന്നും